കോഴിക്കോട് നിന്നും ഒരു പുതിയ അപ്ഡേറ്റ് വരുന്നു, അതിലേക്കാണ് ഇനി. പ്രശ്വ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക മറന്നുവച്ച സംഭവത്തിൽ നടപടി തേടി സമരം ചെയ്യുന്ന ഹർഷിനെ കാണാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരിട്ടെത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിലെ സമരപ്പന്തലിലെത്തി ഹർഷിനെ ആരോഗ്യമന്ത്രി കണ്ടു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുമുണ്ട്. ദിലീപ് ദേവസ്യ കോഴിക്കോട് മുറിക്കൽ കൂടിച്ചേരുന്നു. ദിലീപ്, അല്പനേരം മുൻപ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ആരോഗ്യമന്ത്രി നേരിട്ട് പന്തലിൽ വരികയാണെങ്കിൽ, തന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ സമരം നിർത്തുമെന്ന് ഹർഷിനെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആരോഗ്യമന്ത്രി നേരിട്ട് അവിടെ എത്തി ഹർഷിനെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. ഇനി എന്താണ് നീക്കം, എന്ത് മറുപടിയാണ് ഹർഷിനിക്ക് മന്ത്രി നൽകിയത്? പ്രജിൻ, അല്പം മുമ്പാണ് ഈ സമരപ്പന്തലിൽ മന്ത്രി വീണ ജോർജ് എത്തിയത്. അതിനുശേഷം മന്ത്രി വീണ ജോർജും ഹർഷിനിയും സംസാരിച്ചു. പ്രിൻസിപ്പളുടെ ചേംബറിലേക്ക് യോഗത്തിന് വിളിക്കുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പ്രിൻസിപ്പളുടെ ചേംബറിൻ്റെ മുൻപിലാണ്. ഇതിൻ്റെ അകത്ത് ഹർഷിനെയും ഹർഷിൻ്റെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ മന്ത്രിയുമുണ്ട്, മന്ത്രിയും പ്രിൻസിപ്പളുമുണ്ട്. ഇവർ യോഗം ചേരുകയാണ്. ഹർഷിനിയുടെ ആവശ്യങ്ങൾ മന്ത്രിയുമായി സംസാരിക്കുകയാണ്. അവർ നേരത്തെ തന്നെ പറഞ്ഞതെല്ലാം നമുക്കറിയാവുന്നതാണ്. 2017 മുതൽ ഈ കത്രികയും പേറി ജീവിച്ചത് കത്രിക മെഡിക്കൽ കോളേജിൻ്റെ അല്ല എന്നുള്ളടക്കം ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. എന്തായാലും മന്ത്രി നേരത്തെ പറഞ്ഞത് ഹർഷിനേക്കൊപ്പമുണ്ട് എന്ന് പറയുന്നു. ഇന്ന് നേരിട്ടെത്തിയാൽ സമരം താൻ അവസാനിപ്പിക്കും, തൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ സമരം അവസാനിപ്പിക്കുമെന്നായിരുന്നു പറഞ്ഞത്. നേരിട്ട് മന്ത്രി സമരപന്തലിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷം അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രിൻസിപ്പളുടെ ചേംബറിൽ യോഗം ചേരുന്നത്. ഹർഷിൻ്റെ കുടുംബാംഗങ്ങളുണ്ട്, അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. നമ്മൾ ഇതിലൂടെ നോക്കിയപ്പോൾ കണ്ടത് ഹർഷിനയുടെ ബന്ധുക്കളുമായിട്ട് സംസാരിക്കും. ഹർഷിനെ മാറി നിൽക്കുന്നുണ്ട്, ഹർഷിനയുടെ ബന്ധുക്കളുമായിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഹർഷിനയ്ക്ക് നീതി ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ 2017 ഈ ശസ്ത്രക്രിയ നടന്നത്. ഇത് ആദ്യം പുറത്തു കൊണ്ടുവന്നത് 24 ആയിരുന്നു ഈ വാർത്ത പുറത്തുകൊണ്ട്. ഈ വാർത്തയുടെ പിന്നാലെ ആരോഗ്യമന്ത്രി ഇടപെടുകയും ഹർഷിനയ്ക്ക് നീതി ലഭിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഹർഷിനയ്ക്ക് ഈ ഉറപ്പ് നൽകിയ ഹർഷിനയ്ക്ക് തന്നെ തിരിച്ചടിയായിട്ട് ഈ കത്രിക മെഡിക്കൽ കോളേജിൻ്റെ അല്ലെന്ന് പറയുന്നു. അങ്ങനെയുള്ള അടക്കമുള്ള വാർത്തകൾ വന്നു. 2012 2016 മുമ്പ് ഹർഷിനയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയത് ഇത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഹർഷിനയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. 2017 ശേഷമാണ് ഹർഷിനയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. അന്ന് തന്നെ, അതായത് 2017 പ്രസവ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് സ്കാനിങ്ങുകളും MRI സ്കാൻ അടക്കം ചെയ്തപ്പോഴും ഈ മെറ്റൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 2017 ശേഷമാണെന്ന് ഹർഷിനെ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങൾ മന്ത്രിയോട് ഇപ്പോൾ തന്നെ പറയുന്നുണ്ട്. തനിക്ക് മറ്റെവിടുന്നില്ല. പ്രശസ്തമായ ഒരു കാര്യം പറഞ്ഞത് ആരോഗ്യവകുപ്പിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ കത്രികയല്ല എന്ന് പറഞ്ഞപ്പോൾ ഹർഷിന ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ ഇതാൻ വിഴുങ്ങിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ അടക്കമുള്ള ഹർഷിനയുടെ വിഷമങ്ങൾ ഇപ്പോൾ മന്ത്രിയുമായി പങ്കുവെക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം ആ കാര്യങ്ങളെല്ലാം തന്നെ മന്ത്രിയോട് പറയുമെന്ന് രാവിലെ നമ്മളോടൊത്ത് പറയുകയും ചെയ്തതാണ്. മറ്റൊരാൾക്കും ഈ ഗതി വരരുത്. താൻ ജീവിതത്തിൽ അനുഭവിച്ചതിൻ്റെ 1% മാത്രമേ ആൾക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം 2017 മുതൽ ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ സാധിക്കാതെ ഈ വയറ്റിൽ കത്രികയും പേറി ജീവിച്ചു. എന്നിട്ട് ഇത് ഇവിടുത്തെ കത്രിക അല്ല എന്ന് പറയുന്നതടക്കം തന്നെ ഏറെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഹർഷിനെ പങ്കുവെച്ചത്. എന്തായാലും ഹർഷിനയുടെ ആവശ്യപ്രകാരം തന്നെ മന്ത്രി ഇപ്പോൾ സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. സമരപ്പന്തലിന് ശേഷം മന്ത്രി ഹർഷിനെയും കൂട്ടി പ്രിൻസിപ്പളിൻ്റെ ചേംബറിൽ ചർച്ച നടത്തുകയാണ്. അല്പസമയത്തിനകം ചർച്ച അവസാനിച്ച് ഇരുവരും പുറത്തോട്ട് വരും. അവരുടെ പ്രതികരണം നമുക്ക് അപ്പോൾ തേടാവുന്നതാണ്. പ്രജിൻ, ദിലീപ്, ഈ കത്രിക സംബന്ധിച്ച് ഈ കത്രിക മെഡിക്കൽ കോളേജിൻ്റെ അല്ല എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നു. എന്നാൽ മാത്രമല്ല, ഈ കത്രിക പിന്നെ എവിടുന്ന് വന്നു, അതിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുക, ഇതൊക്കെ സാങ്കേതികമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന കാര്യം കൂടി ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മന്ത്രി നേരിട്ടെത്തി ഹർഷിനെ കണ്ടു, പ്രിൻസിപ്പളുമായി ഇപ്പോൾ സംസാരിക്കുകയാണ് ചേംബറിൽ. എന്ത് നടപടി, അല്ലെങ്കിൽ ഈ ഹർഷിനയ്ക്ക് അനുകൂലമായ എന്ത് നിലപാടായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ കത്രിക ഇവിടുന്ന് വന്നു, അത്തരം കാര്യങ്ങൾ എങ്ങനെ അന്വേഷിക്കാനായിരിക്കും ഒരു തീരുമാനം ഉണ്ടാവുക? പ്രജിൻ, ഇൻസ്ട്രുമെൻറ്റ് രജിസ്റ്ററിൽ ഈ ഇൻസ്ട്രുമെൻസ് ഒന്നും മോഷണം അല്ലെങ്കിൽ കാണാതെ പോയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് മെഡിക്കൽ കോളേജ് ആരോഗ്യവകുപ്പിന് നൽകിയിരുന്നത്. മുമ്പ് തന്നെ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2012 2016 താലൂക്ക് ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റ് രജിസ്റ്റർ ഇല്ലായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് പോയതാണോ എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തവുമല്ല. എന്തായാലും 2017 മെഡിക്കൽ കോളേജിൽ നടത്തിയ ശസ്ത്രക്രിയ ഇൻസ്ട്രുമെൻറ്റ് രജിസ്റ്ററിൽ ഇത്തരത്തിലുള്ള ഒരു ഉപകരണങ്ങളും നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നില്ല. അപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചു ഇത്
മെഡിക്കൽ കോളേജിൻ്റെത് അല്ലെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷേ 6 മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ കാര്യത്തിൽ മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടപ്പോൾ ഹർഷീനയുടെ ഫോണിൽ വിളിച്ച് പറയുന്നത് മന്ത്രി ഒപ്പം ഉണ്ട്, ഞാനൊരു സ്ത്രീയാണ്, ഈ ഒരു സ്ത്രീയുടെ വിഷമം മനസ്സിലാവും, അതുകൊണ്ട് തന്നെ ഹർഷീനയ്ക്കൊപ്പമുണ്ട്, നീതി ലഭിക്കുന്നതുവരെ ഹർഷീനയ്ക്കൊപ്പമുണ്ട് എന്ന് പറയുന്നു. ആദ്യത്തെ ഒരു സമിതിയെ നിയോഗിക്കുന്നു, ആ സമിതി നടത്തിയ അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഒരു സമിതിയെ അന്വേഷണത്തിനായി നിയോഗിക്കുന്നു. ആ സമിതി നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ കത്രിക മെഡിക്കൽ കോളേജിൻ്റെ അല്ല എന്ന് പറയുന്നതും. അതിനുശേഷം മരണം വരെ സമാധാനത്തിനായിട്ട് ഹർഷീന മെഡിക്കൽ കോളേജിൻ്റെ മുന്നിലേക്ക് വരുന്നു. പിന്നെ 6 ദിവസം, ഇന്നത്തേക്ക് 6ാം ദിവസമാണ്, ഈ 6ാം ദിവസമാണ് ഇപ്പോൾ മന്ത്രി സമരപന്തലിലെത്തുന്നു. ഇപ്പോൾ അവർ ഇരുവരും തമ്മിലുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. എന്തായാലും കൂടെ ഉണ്ടാകും എന്ന ആരോഗ്യമന്ത്രിയുടെ ഉറപ്പിലാണ് ഈ ഹർഷീനയും ഹർഷീനയുടെ കുടുംബവും ഒരു പ്രതീക്ഷ വെക്കുന്നത്. എന്തായാലും ചർച്ച ഇപ്പോൾ നടക്കുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ചേംബറിൽ. എന്ത് നിലപാടായിരിക്കും, എന്ത് നീക്കമായിരിക്കും ഇനി ഈ വിഷയത്തിൽ ഉണ്ടാവുക എന്ന കാര്യം അല്പസമയത്തിനകം നമുക്ക് മനസ്സിലാകും.